ഹായ് ഫ്രണ്ട്സ്, ലോകത്തിലെ സുന്ദരമായ കാഴ്ചകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ കാഴ്ച പ്രാഗ് നഗരത്തിലെ ഒരു ബോട്ടിംഗ് ആണ്. വാൾട്ടാവ നദിയിലൂടെ ഞങ്ങൾ നടത്തിയ ഒരു ബോട്ടിങ്ങിൻ്റെ ദൃശ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അതിമനോഹരമായ ബോട്ടുകളാണ് ഇതിനായി ഇവിടെ ഉള്ളത്. നഗരത്തിൻ്റെ ഭംഗി ആസ്വദിക്കുവാൻ സഞ്ചാരികൾക്ക് ഇത് നല്ല ഒരു ഉപാധിയാണ്. വാൾട്ടാവ നദിയിലൂടെയുള്ള ഈ ബോട്ട് യാത്ര വഴി പ്രാഗ് നഗരത്തെ മുഴുവനായും ചുറ്റിക്കാണുവാൻ സഞ്ചാരികൾക്ക് അവസരമൊരുക്കുന്നു. യാത്രയിൽ ഉടനീളം ബോട്ടിൽ വിവിധ ഭാഷകളിൽ ചരിത്രം പ്രതിപാദിക്കുന്നു. ഓരോ കെട്ടിടങ്ങൾക്കും പിന്നിലുള്ള ചരിത്രങ്ങൾ ഇതിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നു. വ്യത്യസ്തവും അതിനൂതനവും എന്നാൽ പ്രാചീന ശൈലി വിട്ടുമാറാത്തതുമായ ഇവിടെയുള്ള കെട്ടിടങ്ങൾ സഞ്ചാരികൾക്ക് മനോഹരമായ കാഴ്ച വിരുന്ന് ഒരുക്കുന്നു. എന്തുകൊണ്ടാണ് ഇവിടെ എത്തുന്ന ഓരോ സഞ്ചാരിയും വീണ്ടും ഇവിടേക്ക് എത്തുവാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ തലസ്ഥാനമായ പ്രാഗ് നഗരം സഞ്ചാരികളുടെ പറുദീസയാണ്. ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഇവിടെ ടൂറിസ്റ്റുകൾക്ക് ജീവിക്കാൻ കഴിയും എന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് അവകാശപ്പെടുന്ന കേരളീയർക്ക് കണ്ടുപഠിക്കാവുന്ന ടൂറിസം മാതൃകയാണ് ഇവിടുത്തേത്. കായലുകളെ എങ്ങനെയാണ് അവർ ടൂറിസത്തിനായി ഉപയോഗിക്കുന്നത് എന്ന് ഈ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ഇവിടെ എത്തുന്ന ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ നഗരം ചുറ്റിക്കാണാനായി ബോട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. ഇത്തരം ബോട്ടുകളിൽ കൂൾ ഡ്രിങ്ക്സും ഭക്ഷണവും പുറമെ മുന്തിയ ഇനം മദ്യവും ലഭ്യമാണ്. ബോട്ട് മാതൃകയിലുള്ള കെട്ടിടങ്ങളും ഈ നദിയുടെ ഇരുതീരത്തും നമുക്ക് കാണാൻ കഴിയും. ഓരോ സഞ്ചരിക്കുന്ന ബോട്ടുകളും ഓരോ ഹോട്ടലുകളാണ്. സഞ്ചാരികൾക്ക് ആടിയും പാടിയും രസിച്ച് യാത്ര ചെയ്യുവാൻ ഇത് അവസരമൊരുക്കുന്നു. ഏതാണ്ട് 1 മണിക്കൂർ നീളുന്ന യാത്രയുടെ അവസാനം നമ്മളെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തിരികെ എത്തിക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ 1 മണിക്കൂർ കൊണ്ട് പ്രാഗ് നഗരം ചുറ്റിക്കറങ്ങിയ സന്തോഷം നമുക്കുണ്ടാകുന്നു. നിങ്ങൾക്ക് ഞങ്ങളുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ലോകത്തിലെ സുന്ദരമായ മറ്റൊരു കാഴ്ചയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ബൈ.